ഹലോ ഫ്രണ്ട്സ്, കഴിഞ്ഞ കുറേ ദിവസമായിട്ട് എനിക്ക് വീഡിയോ ഒന്നും ഇടാൻ സാധിച്ചില്ല. അതിനൊരു പ്രത്യേക കാരണമുണ്ട്. അതാണ് ഈ വീഡിയോയിൽ ചെയ്യുന്നത്. എന്തായാലും ഒരു കുട്ടനാട്ടുകാരിയായി ജീവിക്കുന്നതിൽ ഒരുപാട് അഭിമാനിക്കുന്ന, ഒരുപാട് സന്തോഷം കണ്ടെത്തുന്ന ഒരാളാണ്. ഇവിടെ നിന്ന് ഒരു കാരണവശാലും വിട്ടുപോകാൻ ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. എങ്കിലും നല്ല കുറേ കാര്യങ്ങളുള്ള ഒരു സ്ഥലത്ത് ജീവിക്കുമ്പോൾ ചിലപ്പം ചില പ്രശ്നങ്ങളും ഉണ്ടാകും. നമ്മളത് നേരിട്ടേ പറ്റുള്ളൂ. ഈ സമയം കടന്നു പോകും എന്ന് തന്നെയാണ് എല്ലാ കൃഷിക്കാരെ പോലെ ഞാനും ചിന്തിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ ജീവിക്കുന്നത് കുട്ടനാട്ടിലാണ്. പമ്പയാറിൻ്റെ തീരമാണ്. ഇവിടെ എൻ്റെ കാല് വെച്ചിരിക്കുന്ന വീടിൻ്റെ ഡ്രോയിങ് റൂമിൻ്റെ അങ്ങേയറ്റത്തെ ഫ്ലോറാണ്. ഇതിലേക്കൂടെ ഞാൻ കൂടെ ഈ പുറത്തേക്ക് നോക്കൂ. ഒരു 15 മീറ്റർ അപ്പുറത്ത് നമ്മളുടെ പമ്പയാർ ഇങ്ങനെ കരകവിഞ്ഞൊഴുകാൻ ഭാഗത്ത് നിൽക്കുന്നത് കാണാം. ഇതേ കടവിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇവിടെ നമ്മൾ വള്ളമൊക്കെ ഉള്ളിലേക്ക് കയറ്റിവെക്കുന്ന റാമ്പാണ്. അതിലൂടെയൊക്കെ കരകവിഞ്ഞ് ഒഴുകാൻ തുടങ്ങി ഓൾറെഡി. അപ്പം നമ്മുടെ പാടശേഖരം, നെൽപ്പാടം സംരക്ഷിക്കാൻ വേണ്ടി, ബണ്ട് കെട്ടാൻ വേണ്ടിയാണ് അവിടെ ആൾക്കാർ നിൽക്കുന്നത്. നമ്മളിപ്പോൾ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലേക്ക് വന്നു. ഇതിനകത്ത് ഞങ്ങൾ 3 സിബ്ലിങ്സ് വീട് വെച്ചിട്ടുണ്ട്. ഇത് എൻ്റെ വീടാണ്. ഇവിടെ ഈ കാടൻ ചെയർസൊക്കെ എടുത്തതായിട്ട് അവിടുത്തെ ബെഞ്ചിൻ്റെ മേളിൽ വെച്ചിരിക്കുന്നത് ഒഴുകിപ്പോയിരിക്കാൻ വേണ്ടി. ഈ ഓറഞ്ചും ഗ്രീനും കളറിലൊക്കെ കാണുന്നത് ഫൈബർ വള്ളങ്ങളാണ്. ഇതൊക്കെയാണ് വെള്ളപ്പൊക്കത്തിന് നമ്മൾ കഴിഞ്ഞ വർഷം, കഴിഞ്ഞ മുൻ്റെ മുമ്പിലത്തെ വർഷം ഉപയോഗിച്ച് വീടിനുള്ളിലേക്ക് വരെ ഈ ഫൈബർ വള്ളത്തെ കയറിപ്പോം. ഈ കണ്ട വീടെന്ന് പറഞ്ഞാൽ എൻ്റെ തറവാടാണ്. ഇവിടെ എൻ്റെ ഇളയ ബ്രദർ താമസിക്കുന്നു. ഈ രണ്ടിൻ്റെ വീടിൻ്റെ മധ്യത്തിൽ ഒങ്ങ് കാണുന്ന റൂഫ് എന്ന് പറഞ്ഞാൽ മൂത്ത ബ്രദർ താമസിക്കുന്നു. ഇവിടെ മുറ്റത്തൊക്കെ ഓൾറെഡി വെള്ളം ആയിക്കഴിഞ്ഞു. പക്ഷേ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇന്നിപ്പോൾ മഴ നിന്നിരിക്കുന്നതുകൊണ്ടാണ് എനിക്ക് ഈ വീഡിയോ തന്നെ എടുക്കാൻ പറ്റിയത്. നമുക്ക് ദുരിതം കുറവാണെന്ന് പറയാം. കാരണം ഒരുപാട് പേർക്ക് മുട്ടറ്റമൊക്കെ വെള്ളമായി കഴിഞ്ഞു. ഒരുപാട് ദുരിതം ആണ് മനുഷ്യൻ അനുഭവിക്കുന്നത്. ഈ കുട്ടനാട് പാക്കേജ് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റാതെ പോയ കാര്യങ്ങളുണ്ട്. അതിനെപ്പറ്റിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളിത് ഫേസ് ചെയ്ത് പോവുകയാണ്. സോഫകളൊക്കെ പുറത്ത് തന്നെ വെച്ചിരിക്കുകയാണ് കാര്യം. ഇത് ലാസ്റ്റ് മിനിറ്റ് മാത്രമാണ് പൊക്കി വെക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യം. നമുക്ക് ആവശ്യത്തിനൊന്ന് ഇരിക്കാനും ഒക്കെ സ്ഥലം വേണമല്ലോ. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ആയിട്ട് ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ കബോർഡിൽ നിന്ന് പുറത്തെടുത്ത് പാക്ക് ചെയ്ത് കബോർഡിൻ്റെ മുകളിലത്തെ തട്ടുകളിലേക്കൊക്കെ വെക്കുകയായിരുന്നു. ഇത് കേട്ടിനൊക്കെ പൊക്കി വെച്ചിട്ടുണ്ട്. ഇട്ടിരിക്കുന്ന എക്സ്ട്രാ സോഫയുടെ ഒക്കെ കുഷനൊക്കെ എടുത്ത് പൊക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു പണി. ഇതുകൊണ്ടൊക്കെയാണ് എനിക്ക് വീഡിയോ ഒന്നും ഇടാൻ സാധിക്കാതെ പോയത്. ഇപ്പോൾ ഇന്നലെയാണ് ലാസ്റ്റ് ബെഡ്റൂംസിലേക്ക് കട്ടിലുകളൊക്കെ എടുത്ത് തട്ടുകളായിട്ട് വെച്ച് അതിൻ്റെ മേളിൽ വേറെ കുറച്ച് സാധനങ്ങളൊക്കെ വെക്കുകയും അങ്ങനെയൊക്കെ ചെയ്തത്. എൻ്റെ ഹസ്ബൻഡും മൂത്ത മകളും ഇവിടെ ഇല്ല. അവർ പുറത്താണ്. അവർക്ക് വരാൻ പറ്റിയില്ല കോവിഡ് കാരണം. അതുകൊണ്ട് അവർ വെള്ളപ്പൊക്കത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. ഇതൊക്കെ പൊക്കി വെക്കാൻ എന്നെ എൻ്റെ ബ്രദേഴ്സും ഇളയമോളും എൻ്റെ ബ്രദർ ലോയും ഒക്കെയാണ് സഹായിച്ചത്. എന്താ ഇവിടെയൊക്കെ ഉള്ള സാധനങ്ങളെടുത്ത് മേളിൽ വെച്ചിട്ടുണ്ട്. നമ്മുടെ ഡൈനിങ് റൂമിലേക്ക് പോകുമ്പോൾ അവിടെ ഫ്രിഡ്ജും സ്റ്റഡി ടേബിളും ഒക്കെ എടുത്ത് ഡൈനിങ് ടേബിളിൻ്റെ മേളിൽ വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ കിച്ചണിലെ കബോർഡ്സിൽ നിന്നും സാധനങ്ങളൊക്കെ എടുത്ത് എൻ്റെ മേളിലത്തെ തട്ടിലേക്ക് ആക്കിയിരിക്കുകയാണ്. നമ്മൾ ഇവിടെ മച്ചിട്ട വീട്. അപ്പോൾ അതിൻ്റെ മേളിലൊരു ഫ്ലോർ ഉണ്ടെന്ന് പറഞ്ഞാൽ ഈ സ്റ്റെയർസ് കൂടെ സ്റ്റീപ്പ് ആയതുകൊണ്ട് വലിയ സാധനങ്ങളൊന്നും അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. നമ്മൾ പക്ഷേ കുറച്ച് ഭക്ഷണ സാധനങ്ങളും വെള്ളവും കുക്കിംഗ് ഗ്യാസും സ്റ്റൗവും ഒക്കെ മേളിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഒരാവശ്യം വന്നാൽ മേളിൽ പോകാൻ. അപ്പോൾ ഒന്ന് സെറ്റിലായി കഴിയുമ്പോൾ ഞാൻ പുതിയ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പം സത്യത്തിൽ നമ്മളിതിനൊക്കെ തയ്യാറെടുത്താലും വളരെ വലിയൊരു ദുരിതമാണിത്. എന്നാലും ഇതാണ് ഒരു വെള്ളപ്പൊക്ക പ്രിപ്പറേഷൻ അവാറത എന്നാണ് ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാൻ ഉദ്ദേശിച്ചത്. പക്ഷേ എന്തോ അത് കിട്ടിയില്ല. എന്നാലും കൂടുതൽ ദുരന്തങ്ങളൊന്നും ഉണ്ടാകാതെ ഈ വെള്ളപ്പൊക്കവും കടന്നു പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം വീണ്ടും കാണാം. ഗുഡ് ബൈ.